എങ്ങനെ പറയാതിരിക്കും? പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. ഇതൊക്കെ കാണുമ്പോൾ ആരായാലും പറഞ്ഞു പോകും, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ നടൻ സുരേഷ് ഗോപി നടത്തിയ ഒരു പ്രസംഗം വിവാദമായിരുന്നു. അവിശ്വാസികളോട് തനിക്ക് സ്നേഹമില്ലെന്നും വിശ്വാസികളുടെ വിശ്വാസത്തിന് നേരെ വരുന്നവരുടെ സർവനാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും സുരേഷ് ഗോപി പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു, വൈറലായിരുന്നു എന്നൊക്കെ വേണേൽ പറയാം. അതിന് വലിയ വിമർശനങ്ങളും ആക്ഷേപങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം പൊതുസമൂഹത്ത് ഉയർന്നത്. വിമർശനങ്ങൾ കനത്തതോടെ അതിന് വിശദീകരണവുമായി ഇപ്പോൾ സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. നുഴഞ്ഞുകയറ്റക്കാരുടെ ശാപമോക്ഷത്തിനായി പ്രാർത്ഥിക്കും എന്നാണ് പറഞ്ഞതത്രേ. അങ്ങനെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി ആണയിടുന്നത്. അത് സന്ദർഭത്തിനനുസരിച്ച് എഡിറ്റ് ചെയ്തതല്ല, ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ പ്രതികരിക്കണമെന്ന് ഞാൻ കരുതി. അവിശ്വാസികളുടെയോ നിരീശ്വരവാദികളുടെയോ മൂല്യവത്തായതും വിവേകപൂർണവും ചിന്തനീയവുമായ ആശയങ്ങളെ ഞാൻ ഒരിക്കലും അനാദരിച്ചിട്ടില്ല. സത്യം, അമ്മയാണോ സത്യം, അങ്ങനെ ചെയ്യേയില്ല. എൻ്റെ ആശയം വഴിതിരിച്ചുവിടാനുള്ള അവരുടെ വിഷലിപിതമായ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താനാണ് ഞാൻ പറഞ്ഞതിനെ മുറിച്ച് പ്രചരിപ്പിക്കുന്നത്. മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലായി കാണും. എൻ്റെ മതത്തിൻ്റെ പ്രദർശനത്തെ തകർക്കാനുള്ള ശ്രമങ്ങളെയും മതപരമായ ആചാരങ്ങൾക്കെതിരായ പ്രദർശനത്തെയും കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ മനസ്സിലായല്ലോ. രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മറ്റ് മതങ്ങളുടെ പേരിലോ ആരെങ്കിലും നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ അവരുടെ ശാപമോക്ഷത്തിനായി ഞാൻ പ്രാർത്ഥിക്കും എന്നാണ് പറഞ്ഞത്. ശബരിമലയിലെ ശല്യക്കാരെയും എൻ്റെ മതപരമായ അവകാശത്തിന് എതിരായി വന്ന എല്ലാ രാഷ്ട്രീയ ശക്തികളെയും കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുമാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശവും, അല്ലാതെ വേറൊന്നുമല്ല. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ചിലർ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കരുത്. ഞാൻ ഇതിനെ പൂർണ്ണമായും എതിർക്കുന്നു. എൻ്റെ ഉദ്ദേശത്തെ വഴിതിരിച്ചു വിടേണ്ടതില്ല. ഇതൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലും അല്ല ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഞാൻ അങ്ങനെ പറയുകയും ഇല്ല. ഇതാണ് അദ്ദേഹം നൽകിയ പ്രതികരണം. ഇപ്പോൾ മനസ്സിലായല്ലോ. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രസംഗം കേട്ടാൽ ഈ മറുപടിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉണ്ടോ എന്ന് തിരിച്ചു ചോദിക്കാം. അവിശ്വാസികളുടെ ഉന്മൂലനാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് താങ്കൾക്ക് ഉളുപ്പുണ്ടോ സുരേഷ് ഗോപി ഇങ്ങനെ മാറ്റി പറയാൻ? അല്ലെങ്കിലും താങ്കൾ നല്ല അഭിനേതാവാണ്, അതെല്ലാവർക്കും അറിയാം. താങ്കൾ ഒരു സൂപ്പർ സ്റ്റാറാണ്, വെറും സ്റ്റാറല്ല, ഒരു നിലപാടില്ലാത്തയാളാണ്. അതും ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. താങ്കൾ വീണെടുത്ത് കിടന്ന് ഉരുളാൻ മിടുക്കനാണ്. പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കണം, അതാണ് ആണത്വം, അതാണ് വേണ്ടത്. താങ്കളുടെ വാക്കുകൾ കേട്ടപ്പോൾ ചില കാര്യങ്ങൾ ഓർത്തുപോയി. താങ്കളുടെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തം, അത് ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അന്ന് താങ്കൾ ഒന്ന് ഉള്ളുരുകി പൊട്ടിക്കരഞ്ഞപ്പോൾ കൂടെ ഈ കേരളവും കരഞ്ഞു. അതിൽ താങ്കൾ ഇപ്പോൾ പറയുന്ന വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടായിരുന്നു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ടായിരുന്നു. അതാണ് കേരളം. സ്വന്തം കണ്ണീരിനേക്കാളും മറ്റുള്ളവൻ്റെ കണ്ണീരിൽ കരയുന്ന കേരളം. സിനിമയിൽ ഒന്നുമില്ലാതിരുന്ന സുരേഷ് ഗോപി എന്ന നടനെ ഈ നിലയിൽ ആക്കിയതിൽ ചില്ലറ തുട്ടുകൾ സുരുക്കൂട്ടി താങ്കളുടെ സിനിമ മൂന്നും നാലും തവണ കണ്ട മലയാളികളുണ്ട്, മറക്കരുത്. അതിലും വിശ്വാസികളും അവിശ്വാസികളുമുണ്ട്. ഒടുവിൽ താങ്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോഴും പിന്നീട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും താങ്കൾക്ക് പിന്തുണ തന്നവരിൽ വിശ്വാസികൾ മാത്രമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. താങ്കൾക്ക് വോട്ട് തന്നത് കേവലം വിശ്വാസികൾ മാത്രമല്ലായിരുന്നു. എന്തായാലും താങ്കൾ താങ്കളുടെ ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് താങ്കൾ ചില കാര്യങ്ങൾ കൂടി ഇനി ചെയ്യണം. ഇനി താങ്കളുടെ ഇറങ്ങാൻ പോകുന്ന സിനിമകൾ വിശ്വാസികൾ മാത്രം കണ്ടാൽ മതിയെന്നും അല്ലാത്ത ഒരുത്തനും കാണണ്ട എന്നൊരു നിബന്ധന ഏർപ്പെടുത്തണം. അങ്ങനെ ഒരു നിബന്ധന വയ്ക്കണം.
ini Hindukal matram, adem Vishwasikal matram ente sinema ke kerial madhi. Endundengil theatreil kaanam varunna avarude jathi certificate Vishwasa certificate kondu varanam ennu parayanam. Adu kondu vannengile avarku ticket kodukku ennoru nibandhana vekkanam. Ini varaa pokunna theranjeduppukalil avishwasikalaya oraaldeyum vote venda ennu urakka vilichu parayanam. പറയത്തില്ലേ പറഞ്ഞില്ലെങ്കിൽ താങ്കൾ നിലപാടില്ലാത്തയാളാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടും വീണ്ടും അങ്ങനെ പറയേണ്ടി വരും ഒരു കാര്യം കൂടി ഓർക്കുന്നത് നല്ലതാണ് താങ്കളെ സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആക്കിയ രഞ്ജി പണിക്കർ അദ്ദേഹത്തെ ഓർമ്മയുണ്ടല്ലോ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് നശിച്ചു പോകട്ടെ എന്ന് താങ്കൾ ശപിച്ച ആ കൂട്ടത്തിൽ അന്നം നേടി തന്ന ആ കമ്മ്യൂണിസ്റ്റും ഉണ്ടാവുമോ എന്നറിയാൻ ഒരു താൽപര്യമുണ്ട് ഇനിയെങ്കിലും ആളുകളെ കാണുമ്പോൾ ആവേശം മൂത്ത് വായിൽ തോന്നുന്നത് വിളിച്ചു കൂവല്ലേ അങ്ങനെ പോകുന്നതിന്റെ ഫലമാണ് ഇന്നും ഇന്നലെയുമായി സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത്